വിഷയം സലാത്തുൽ ആജദി അനിൽ അർക്കാൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതു. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബാദ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ അവൻ്റെ ഉത്തരവാദിത്വമാണ് അവൻ്റെ ഇലാഹിന്, അവനെ സൃഷ്ടിച്ച അവൻ്റെ അള്ളാഹു തആലക്ക് വേണ്ടി ആരാധന അർപ്പിക്കുക എന്നത്. അള്ളാഹു തആല തൻ്റെ ഖുർആനിലൂടെ പറയുന്നു, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസാ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്ന വർഗത്തിനെയും അതുപോലെ തന്നെ മനുഷ്യവർഗത്തിനെയും ഇബാദത്ത് ചെയ്യാനല്ലാതെ ഞാനിവിടെ ഭൂമിയിലേക്ക് നിയോഗിച്ചിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയാത്തവർക്ക് അവർക്കെങ്ങനെ ഇബാദത്ത് ചെയ്യണമെന്ന് കർമ്മശാസ്ത്രത്തിൽ അഥവാ ഫിഖ്ഹിൽ വ്യക്തമായി പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചുരുക്ക രീതിയിൽ അവതരിപ്പിക്കുകയാണ്. സ്വലാത്തുൽ അജ്സി അനിൽ അർക്കാൻ, റുക്നികളെ തൊട്ട് അശക്തനായവൻ്റെ നിസ്കാരം. ഇപ്പോൾ ഒരാൾ ജനിച്ചപ്പോൾ തന്നെ ഊമയാണ്. അങ്ങനെയാണെങ്കിൽ അവനിക്ക് തൻ്റെ നിസ്കാരത്തിലെ കൗലിയായ റുക്നുകളെ എല്ലാത്തെ തൊട്ടും അവനിക്ക് ഒഴിവാകുന്നതാണ്. മറിച്ച് അവന് ജീവിതകാലത്ത് അവനുണ്ടായ ഊമയാണ്, അഥവാ അപകടങ്ങളോ മറ്റോ കാരണത്താൽ അവനുണ്ടായ ഊമയാണ് എങ്കിൽ അവനിക്ക് ഫാത്തിഹ ഒഴികെ മറ്റുള്ളതിനെല്ലാം ഇളവ് നൽകിയിട്ടുണ്ട്. മറിച്ച് ഫാത്തിഹയിൽ അവൻ ചുണ്ട് അനക്കേണ്ടതാണ്. ഇനി ചുണ്ടനക്കാനും അവന് ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ അവൻ കൽബ് കൊണ്ട് കരുതേണ്ടതാണ്. ഇനി ഒരുത്തന് ഫാത്തിഹ അഥവാ അറബിയിൽ ഫാത്തിഹ പഠിക്കാനാണ് ബുദ്ധിമുട്ട് എങ്കിൽ അവൻ എത്രയും പെട്ടെന്ന് ഫാത്തിഹ പഠിക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. ഇനി അഥവാ ഒരാൾ പുതിയതായിട്ട് ഇസ്ലാമിലേക്ക് വന്നതാണ്, അങ്ങനെയാണെങ്കിൽ അവനിക്ക് ഖുർആൻ ഫാത്തിഹ അറിയില്ല, നിസ്കാരം ആഗതമാകുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ അവനിക്ക് മറ്റ് ദിക്കറുകളോ അല്ലെങ്കിൽ ഖുർആനിൻ്റെ മറ്റ് ആയത്തുകൾ അറിയാമെങ്കിൽ ഖുർആനിലെ ആയത്തുകൾ അനുസരിച്ച് 7 ആയത്തുകൾ ഫാത്തിഹയ്ക്ക് പകരം അവൻ ഫാത്തിഹയ്ക്ക് പകരമായി 7 ആയത്തുകൾ അഥവാ 156 അക്ഷരങ്ങൾ വരുന്ന ഫാത്തിഹയ്ക്ക് തുല്യമായ മറ്റ് 7 ആയത്തുകൾ അവൻ കൊണ്ടുവരണം. ഇനി അങ്ങനെയും ഒരുത്തിന് മറ്റ് ആയത്തുകളൊന്നും അറിയില്ല, അങ്ങനെയാണെങ്കിൽ അവനിക്ക് ദിക്കറിയുമാണെങ്കിൽ ആ 156 അക്ഷരത്തിന് പകരമായ ദിക്കറുകൾ അവൻ കൊണ്ടുവരണം ഫാത്തിഹയിലേക്ക്. ഇനി ആ ദിക്കറുകളും അറിയില്ല, അങ്ങനെയാണെങ്കിൽ അവൻ ആ ഫാത്തിഹയുടെ സമയം അവന് ആ ഖിയാമിൽ അടങ്ങി നിൽക്കേണ്ടതാണ്. ഇനി ഒരുത്തിന് കുറച്ച് ഫാത്തിഹയിലെ അല്പഭാഗം മാത്രം അറിയാം, ബാക്കി അറിയില്ല, അങ്ങനെയാണെങ്കിൽ അത്രയും ഫാത്തിഹ അവൻ ഓതുകയും മറിച്ച് ബാക്കിയുള്ളത് അവൻ ദിക്കറിയുവാണെങ്കിൽ ആ ദിക്കറുകളും. ഇനി ദിക്കറിയില്ല, അങ്ങനെയാണെങ്കിൽ അവനിക്ക് അറിയുന്ന ആ ഫാത്തിഹയുടെ അല്പഭാഗം അവന് തുടരെ തുടരെ ചെല്ലാവുന്നതുമാണ്. 156 ഹറഫുകൾ എത്തുന്നത് വരെ അവന് മടക്കി ചെല്ലാവുന്നതുമാണ്. ഇനി ഒരുത്തൻ അഥവാ നൃത്തത്തിനാണ് ബുദ്ധിമുട്ട്, അങ്ങനെയാണെങ്കിൽ അവനിക്ക് ഇരുന്ന് നിസ്കരിക്കൽ അനുവദനീയമാണ്. രോഗമോ അതുപോലെ തന്നെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ആണെങ്കിൽ അവന് ഇരുന്ന് നിസ്കരിക്കാം. പക്ഷെ ഇരുന്ന് നിസ്കരിക്കേണ്ട സമയം മറ്റൊരാളുടെ സഹായം അവൻ ആദ്യം തേടണം. മറ്റൊരാളില്ലാതെയോ അഥവാ അവന് കഷ്ടമായ രോഗം കാരണം അവന് നിൽക്കാൻ ബുദ്ധിമുട്ടായാലും അതുപോലെ തന്നെ സഹായിയെ കിട്ടാതെയായാലും അവന് ഇരുന്ന് നിസ്കരിക്കൽ അനുവദനീയമാണ്. ഇനി ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാനും കഴിയില്ല, അങ്ങനെയാണെങ്കിൽ അവനിക്ക് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കലാണ് അനുവദനീയം. ഇനി ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കാനും കഴിയില്ല, അങ്ങനെയാണെങ്കിൽ അവൻ മലർന്നു കിടന്ന് നിസ്കരിക്കണം. കാരണമില്ലാതെ അവൻ ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കൽ കറാഹത്താണ്. ഇനി ഒരാൾക്ക് മലർന്നു കിടന്ന് നിസ്കരിക്കാനും കഴിയുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവൻ തൻ്റെ കണ്ണുകൾ കൊണ്ട് നിസ്കരിക്കേണ്ടതാണ്. ഇനി കണ്ണുകൊണ്ട് നിസ്കരിക്കാൻ കഴിയുന്നില്ല, ആംഗ്യം കാണിച്ച് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവൻ്റെ കൽബിൽ നിസ്കാരം കഴുതേണ്ടതാണ്. അവൾ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ്റെ കിബില എന്ന് പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിൻ്റെ മുൻഭാഗവും അതുപോലെ തന്നെ മുഖവുമാണ് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവൻ്റെ.
എനി മറിച്ച് മലർന്നു കിടന്ന് നിസ്കരിക്കുന്നവൻ്റെ കിബില എന്ന് പറഞ്ഞാൽ അവൻ്റെ കാൽപാദവും അതുപോലെ തന്നെ അവൻ്റെ മുഖത്തിൻ്റെ മുൻഭാഗവുമാണ് അവൻ്റെ കിബില. ഇനി ഒരാൾക്ക് റുക്കോയിലാണ് ബുദ്ധിമുട്ട്, അങ്ങനെയാണെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നൃത്തത്തിലേക്ക് പറഞ്ഞതുപോലെ അവനൊരു സഹായിയെ തേടേണ്ടതുണ്ട്. സഹായി അവനക്ക് കിട്ടിയില്ല, അങ്ങനെയാണെങ്കിൽ അവൻ നിസ്കാരത്തിൽ കിബില തെറ്റാത്ത രീതിയിൽ ചെരിയൽ ആണ് അവന് വേണ്ടത്. ഇനി ഒരാൾക്ക് എത്തിദാലാണ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അങ്ങനെയാണെങ്കിൽ അവൻ എത്തിദാല് ആദ്യം ഇരുന്നു കൊണ്ട് ചെയ്യണം. അങ്ങനെ അവൻ ഇരുന്നു കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ ചെരിഞ്ഞു കിടന്ന് അവൻ എത്തിദാല് ചെയ്യണം. അതിനും കഴിയുന്നില്ലെങ്കിൽ മലർന്നു കിടന്നവൻ എത്തിദാല് ചെയ്യണം. അതാണ് എത്തിദാലിലെ റുക്കനുകൾ. ഇനി സുജൂദിന് ഒരാൾക്ക് ബുദ്ധിമുട്ടാണ്, അഥവാ രോഗം, അവൻ്റെ രോഗം അല്ലെങ്കിൽ അവനിക്ക് കപ്പലിലാണ്, അപ്പോൾ കപ്പൽ വളക്കാനുള്ള അവൻ സാഹചര്യത്തിലാണുള്ളത്. അങ്ങനെയുള്ള സന്ദർഭത്തിലെല്ലാം അവന് കഴിയുന്ന രീതിയിൽ സുജൂദ് ചെയ്യാം. ഇനി അങ്ങനെയാണ് അവൻ കപ്പലിൽ അകപ്പെട്ടുകൊണ്ട് ചരിക്കാൻ വേണ്ടി സുജൂദിന് ബുദ്ധിമുട്ടുകയാണെങ്കിൽ അവൻ നിസ്കാരം പിന്നീട് അവൻ മടക്കലും അവൻ്റെ മേൽ നിർബന്ധമാണ്. ഇനിയൊരുത്തൻ ജുലൂസിൽ അഥവാ ഇരുത്തത്തിൽ അത്തഹിയാത്ത് അതുപോലെ തന്നെ ഇടയിലിരുത്തം അങ്ങനെയുള്ള ജുലൂസിലാണ് അവനിക്ക് ബുദ്ധിമുട്ട് എങ്കിൽ അവൻ നേരത്തെ മുൻപ് പറഞ്ഞതുപോലെ തന്നെ എത്തിദാലിൽ പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ മേൽ ആദ്യം അവൻ ചെരിഞ്ഞു കിടന്നുകൊണ്ട് അത്തഹിയാത്തിൽ നിൽക്കണം. ഇനി അതിനും സാധിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ അവൻ മലർന്നു കിടന്നുകൊണ്ട് അത്തഹിയാത്തും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും അവൻ ചെയ്യേണ്ടതാണ്. ഇത്രയാണ് സലാത്തുൽ അജ്ദുൽ അനിൽ അർക്കാന് എന്ന വിഷയത്തിൽ റുക്കുനുകളായി ഫിഖ് എന്ന ഫിഖിൻ്റെ ഗ്രന്ഥത്തിൽ പണ്ഡിതന്മാർ നമ്മളുടെ മുൻപിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വാഹിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തുടരുന്നു.